എഴുപതിൻ്റെ നിറവിലും കുലത്തൊഴിൽ കൈവിടാതെ കൊച്ചുപെണ്ണ്. കൊടകര കാവുന്തറ ആളൂർത്താൻ വീട്ടിൽ പരേതനായ അയ്യപ്പക്കുട്ടിയുടെ ഭാര്യയായ കൊച്ചുപെണ്ണാണ് തൻ്റെ കുലത്തൊഴിൽ വഴി കുട്ടയും മുറവും മറ്റും നെയ്തെടുക്കുന്നത്. ആമ്പലൂർ നെന്മണിക്കരയിൽ ജനിച്ചു വളർന്ന കൊച്ചുപെണ്ണിൻ്റെ സ്കൂൾ ജീവിതം 4ാം ക്ലാസ്സിൽ അവസാനിച്ചു. തുടർന്ന് കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മൂലം തൻ്റെ മാതാപിതാക്കൾ ചെയ്തിരുന്ന നെയ്ത്തിലേക്ക് തിരിയുകയായിരുന്നു. 10 വയസ്സിൽ തുടങ്ങിയുള്ള പണിയത് കുലത്തൊഴിൽ. അത് ഈട്ടുകൊണ്ട് പല സൈസും ഉണ്ടാക്കാൻ പറ്റും. കൊട്ട, മുറം, പരമ്പ്, പിന്നെ പറക്കൊട്ട, അങ്ങനെ പല സൈ ഐറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലൊക്കെ കാരണന്മാർ നേരം കണ്ടിട്ട് ഇരുന്ന് പഠിച്ചതാണ്. അങ്കമാലി സൊസൈറ്റിന്ന്, അങ്കമാലിന്ന് ആവശ്യക്കാരുണ്ട്. ഇപ്പോൾ അവിടെ ഇല്ലാണ്ടിരിക്കുക, അവിടെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ എൻ്റെ നെയ്ത്ത് കുറവാണ്. ഇപ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ കൊണ്ടു കൊടുക്കുക, അല്ലെങ്കിൽ വന്ന് മേടിച്ചിട്ട് പോകും. വിവാഹശേഷം കൊടകരയിൽ എത്തിയപ്പോഴും കൊച്ചുപെണ്ണ് തൻ്റെ കുലത്തൊഴിലായ നെയ്ത്ത് കൈവിട്ടില്ല. വിവിധ വലിപ്പത്തിലുള്ള കുട്ട, വട്ടി, പനമ്പ്, മുറം തുടങ്ങിയവയും വിവിധ കരകൗശല അലങ്കാര വസ്തുക്കളും കൊച്ചുപെണ്ണ് തൻ്റെ കരവിരുതിൽ മെനഞ്ഞെടുക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ മുള ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം നടത്തിയിരുന്നത്. പിന്നീട് മുളയുടെ ലഭ്യത കുറഞ്ഞതിനാൽ അങ്കമാലിയിലെ ബാംബു കോർപ്പറേഷനിൽ നിന്ന് ഈറ്റ കൊണ്ടുവന്നാണ് നെയ്ത്ത് നടത്തുന്നത്. ആവശ്യക്കാരുടെ ഇഷ്ടാനുസരണം പല വലിപ്പത്തിലും ഡിസൈനിലും ആയിരിക്കും ഇവ നിർമ്മിക്കുക. നിർമ്മാണം കഴിഞ്ഞാൽ ആവശ്യക്കാരുടെ വീടുകളിലേക്ക് ഇവ തലച്ചുമടായി കാൽനടയായിട്ടായിരുന്നു വിൽപ്പനയ്ക്ക് പോയിരുന്നത്. ഈ ആധുനിക കാലത്ത് മുള ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ കുറവാണെങ്കിലും പരിമിതമായ തോതിൽ ആവശ്യക്കാരുടെ ഇഷ്ടാനുസരണം കുട്ടകളും വട്ടികളും മുറങ്ങളും നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. തങ്ങളുടെ സമുദായത്തിലെ പലരും ഈ പരമ്പരാഗത കുലത്തൊഴിൽ ഉപേക്ഷിച്ചെങ്കിലും പൂർവികരുടെ ഉപജീവന മാർഗമായിരുന്ന കുലത്തൊഴിൽ കൈവിടാതെ കൊണ്ടു നടക്കുകയാണ് കൊച്ചുപെണ്ണ്. കൊടകര കാവുന്തറയിൽ മകൻ ശിവദാസനും മരുമകൾ മഞ്ജുവിനും ഒപ്പമാണ് ഇപ്പോൾ കൊച്ചുപെണ്ണിൻ്റെ താമസം. ആകാവുന്നത്രയും കാലം സ്വയം അധ്വാനിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് കൊച്ചുപെണ്ണിൻ്റെ ആഗ്രഹം.